വെൽക്കം ടു കാൻഡല ഫിസിക്സ് അക്കാഡമി. ഈ വീഡിയോയില് നമുക്കൊന്നൊരു കഥ പഠിക്കാം കേട്ടോ. ചെറിയൊരു പടം വരയ്ക്കാൻ പോവാണേ. ആ പടം ജസ്റ്റ് ഒന്ന് കാണാം. ആ പടം വരച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം. അതായത് പറയാൻ പോകുന്ന കഥ നമ്മളൊരു കുട്ടിയുടെ ഒരു കഥയാണ്. ആ കുട്ടി ഒരു ബെൻസ് കാറ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കഥ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നോക്കാം. നമുക്കറിയാം ഒരു ബെൻസ് കാറ് എന്ന് പറയുമ്പോൾ നോർമൽ ലെവലില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ മുൻഭാഗം എന്ന് പറയുന്നത് തന്നെ ഇതുപോലത്തെ ഒരു ഷേപ്പാണ്. ഈ ഒരു ബെൻസ് കാറിന് സ്വാഭാവികമായിട്ടും എന്തുണ്ടായിരിക്കും, രണ്ട് ലൈറ്റുകൾ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സെന്റർ പോർഷനിലായിട്ട് അത് ബെൻസ് കാറാണെന്ന് നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടിയിട്ടായിട്ട് അതിന്റെ സിമ്പിള് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബെൻസ് കാർ. ഈ ബെൻസ് കാറിനൊരു പ്രത്യേകതയുണ്ട്. ബെൻസ് കാറിന് ഓട്ടോമാറ്റിക് ആയിട്ട് എന്തുണ്ടായിരിക്കും, മുമ്പിലായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ബോണറ്റ് പോലെ ഒരു സംഭവം ഉണ്ടായിരിക്കും. ഈ ബോണറ്റ് ഇങ്ങനെ വന്നിട്ട് അതിന്റെ ഇവിടെ ആയിട്ട് അതിന് എന്തുണ്ട്, ഒരു നമ്പർ പ്ലേറ്റ് ഉണ്ട്. നമ്പർ പ്ലേറ്റിലുള്ള നമ്പർ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, കെഎൽഐറ്റ് എ എച്ച് 55. ആ നമ്പർ ഓർത്തിരിക്കുക. അപ്പൊ നമ്മളിപ്പോ മോഹൻലാലിന്റെ ഒരു സിനിമയിൽ നമ്പർ ഇല്ലേ, 225 എന്ന് പറയുന്ന പോലെ ഒരു നമ്പറാണ് കെഎൽഐറ്റ് എ എച്ച് 55 എന്ന് പറയുന്നതാണ് ഈ ഒരു ബെൻസ് കാറിന്റെ നമ്പർ. സ്വാഭാവികമായിട്ടും ബെൻസ് കാറിന് എന്തുണ്ട്, ഒരു രണ്ട് മുമ്പില് നോക്കുമ്പോൾ നമുക്ക് എന്ത് കാണാൻ പറ്റും, രണ്ട് ടയറുകൾ നമുക്കിവിടെ ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊരു ബെൻസ് കാറാണെന്ന് മനസ്സിലാക്കുക. ഈ ബെൻസ് കാർ ഉണ്ടാക്കിയിട്ടുള്ളത് ഉരുക്ക് കൊണ്ടാണെന്നുള്ളതും ഓർക്കുക. അതിനൊരു നമ്പറുണ്ട്, കെഎൽഐറ്റ് എ എച്ച് 55. ഓക്കെ, അപ്പൊ ഒരു വലിയ ബെൻസ് എന്നൊക്കെ പറയുമ്പോൾ വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ സാധാരണ മേടിക്കുന്ന ഒരു വണ്ടിയാണ് ഈ ബെൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ലോണൊക്കെ എടുത്ത് മേടിക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ബെൻസ് കാർ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. അപ്പൊ ഈ ബെൻസ് കാർ വലിയ പണക്കാരാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു വലിയൊരു മുതലാളിയുടെ മോനാണ് ഈ ബെൻസ് കാർ കൊണ്ട് ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നമുക്ക് ആ പയ്യനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ പയ്യൻ, അവനൊരു മീശയുണ്ട്, രണ്ട് കുഞ്ഞ് ഇതുണ്ട്, ഒരു തൊപ്പിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ആള്. ഇയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ വല്ല ഫ്രണ്ട്സിനെയോ കൂട്ടുകാരെയോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൈ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് ഇടും. കൈ പുറത്തേക്ക് ഇട്ടിട്ട് യോ യോ അല്ലെങ്കിൽ ഹൈ ഫ്രണ്ട്സ് എന്ന പേരിലേക്കും ഇയാളിങ്ങനെ കിടുന്ന ഓരോ കോപ്രായങ്ങൾ കാണിക്കും. മനസ്സിലായത്? ഓക്കെ, അപ്പൊ നമുക്കിപ്പോ കുറെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്നും പറയാം, എന്താണ് ഇതൊരു ഉരുക്ക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബെൻസ് കാറാണ്. ബെൻസ് കാറിന്റെ നമ്പർ കെഎൽഐറ്റ് എ എച്ച് 55 ആണെന്നുള്ള ഓർക്ക. 55 ഓർക്കാൻ വേണ്ടിട്ട് മോഹൻലാൽ പറയുന്ന പോലെ 225 55 ആണെന്നുള്ളത് ഇത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആയല്ലോ. ഇനി ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പടം മനസ്സിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫിക്സ് ചെയ്യാം. ഇനി നമുക്കറിയേണ്ടത് ഇയാളുടെ പേര് നമുക്കൊന്ന് പഠിക്കണം. ഇയാളുടെ പേര് എന്ന് പറയുന്നത് വളരെ നല്ലൊരു പേരാണ്. പേര് ഓർക്കുക, ബോബി, ബോബി ക്ലോഡിനോ. ഇതാണ് ഈ വ്യക്തിയുടെ പേര്. ഈ ചേട്ടന്റെ പേരപ്പോ എന്താണ്, മോന്റെ പേരെന്താണ്, ബോബി ക്ലോഡിനോ എന്നാണ് ഇയാളുടെ പേര്. സാധാരണ ഒരു പേരെന്ന് പറയുമ്പോൾ അതിന് മുമ്പിൽ ഒരു ഇനീഷ്യൽ ഉണ്ടാകും, അതെന്താണ്, എം ഡി ബോബി ക്ലോഡിനോ. പറയുമ്പോ ഈ ബോബി എന്നുള്ള വാക്ക് നമുക്കറിയാലോ, ഈ ലൂസിഫർ എന്നുള്ള സിനിമയിലത്തെ ആളുടെ പേര് ഒരു ബോബി എന്നുള്ള ഒരു പേര് ഓർമ്മ വരുന്നില്ല. എം ഡി നമുക്ക് ഓർക്കാവുന്ന പേരാണ്, ദെൻ ക്ലോഡിനോ എന്നുള്ള പേരും ഓർക്കാം. ഇയാള് കൈ പുറത്തേക്ക് ഇടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞ ഹൈ ബ്രോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആരെ കണ്ടാലും ഇയാൾ എന്തെന്നാ വിളിച്ചു പറയാ, ഹൈ ബ്രോ ഇങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെ ഓടിയിട്ട് കൊണ്ടേരി, ഹൈ ബ്രോ എന്ന് പറഞ്ഞിങ്ങനെ ഓടിയിടുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പടം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഒരു വട്ടം കൂടി ഞാൻ പടത്തിന്റെ പ്രത്യേകതകൾ പറയാം. ഇതൊരു ബെൻസ് കാറാണ്, ഉരുക്ക് കൊണ്ടാണ് ബെൻസ് കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ബെൻസ് കാറിന്റെ നമ്പർ പ്ലേറ്റ് നോക്കാം, കെഎൽഐറ്റ് എ എച്ച് 55 ആണ്. ഇയാളുടെ പ്രത്യേകത എന്താണ്, കൈയിനെ പുറത്തേക്ക് ഇടും, എന്നിട്ട് വല്ല ഫ്രണ്ട്സിനെ കണ്ടുകഴിഞ്ഞാൽ എന്താണ് പറയാ, ഹൈബ്രോ എന്നാണ് പറയാ. ഇയാളുടെ പേരെന്താണ്, ബോബി ക്ലോഡിനോ എന്നാണ് ഇയാളുടെ പേര്. എം ഡി എന്ന് പറഞ്ഞാൽ എന്തായാലും മാനേജിങ് ഡയറക്ടർ എന്ന് നമുക്ക് ഓർക്കാം. ഹൈബ്രോ എന്ന പേരിൽ ഇയാൾ ആരെ കണ്ടാലും കയറി ഇതുപോലെ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. കഥ മനസ്സിലായില്ലേ? അപ്പൊ ഈ പടം വരച്ചപ്പോ ഈ പടം നിങ്ങളിങ്ങനെ മനസ്സിൽ ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഞാനിങ്ങനെ എഴുതുകയാണ്. എഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്, ഉരുക്ക് ബെൻസിൽ, കാറിന്റെ പേരാണ്, ഉരുക്ക് ബെൻസിൽ എം ഡി
ക്ലോഡിനോ ഉരുക്ക് ബെൻസില് എം ഡി ബോബി ക്ലോഡിനോ ബോബി ക്ലോഡിനോ വന്ന് ഹൈ ബ്രോ എന്ന് പറഞ്ഞു. മനസ്സിലായില്ല, ആ പിക്ക് ഒന്ന് മനസ്സിലാക്കി ഒരു വീഡിയോ ഫോർമാറ്റിൽ ഈ ഒരു കാര്യം മനസ്സിൽ ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഇത് എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാം. ഉരുക്ക് ബെൻസിൽ എന്നല്ലേ ഞാൻ പറയുന്നത്, അതായത് കെമിസ്ട്രിയിലെ നിർമ്മാണ പ്രക്രിയകൾ എന്ന് പറയുന്ന ഒരു പോർഷൻ വരുന്നുണ്ട് അല്ലെ. ആ നിർമ്മാണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കോഡിന്റെ ഒരു വീഡിയോ ഫോർമാറ്റാണ് ഞാനിവിടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഉരുക്കിന്റെ വ്യാവസായിക ഉൽപാദനം അതല്ലെങ്കിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയനെ പറയുന്ന പേരെന്താണ്, ബെസിമർ പ്രക്രിയ എന്ന പേരിലാണ് അറിയപ്പെടുക. എന്താണ് പറയുന്നത്, ബെസിമർ പ്രക്രിയ എന്നാണ് അറിയുക. അപ്പൊ ഉരുക്ക് എന്ന് പറയുന്നതിന്റെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്, ബെസിമർ പ്രക്രിയ. അപ്പൊ ഇവിടെ കണ്ടോ, ഉരുക്ക് എന്നുള്ളൊരു വാക്ക് വന്നു, ബെൻസിൽ നിന്ന് നമുക്ക് എവിടേക്ക് എത്താനായിട്ട് പറ്റും, ആ ഓപ്ഷൻ കണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് അത് ക്ലിക്ക് ആവും. എന്താണ് ഈ ബെൻസിൽ നിന്ന് നമുക്ക് എങ്ങോട്ട് എത്താനായിട്ട് സാധിക്കും, ബെസിമർ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് എത്തുവാനായിട്ട് സാധിക്കും. ഇനി ഓപ്ഷൻ നോക്കുക, ഓപ്ഷനിലെ അടുത്ത വാക്കാണ് എം ഡി എന്ന് പറയുന്നത്. എം ഡി എന്ന് പറയുമ്പോൾ എം എന്ന് പറയുമ്പോൾ അത് മഗ്നീഷ്യത്തിനെയാണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്. മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അതിന്റെ പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്, ഡോ പ്രക്രിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് പറയാന്, ഡോ പ്രക്രിയ. അപ്പൊ ഇവിടെ എമ്മിന്റെ എമ്മും വന്നു, ഡിയുടെ ഡിയും വന്നു. അപ്പൊ മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ ഡോ പ്രക്രിയ. പിന്നെ അടുത്ത ആളെന്ന് നോക്കിയാൽ ബോ ബി എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, ബോ ബി. അപ്പൊ ബോ എന്ന് പറയുന്ന വാക്കിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പി എസ് സിക്കോ അല്ലെങ്കിൽ നമ്മുടെ എക്സാമിന് ചോദിക്കുന്ന ഒരേ ആളേ ഉള്ളൂ, അതേതാണ്, ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റ് വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബോക്സൈറ്റ് അലുമിനിയത്തിൽ നിന്നും വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ് എന്ത്, ബേയേഴ്സ് എന്ന് പറയുന്നത്, ബേയേഴ്സ് പ്രക്രിയ. അപ്പൊ ബോ ബി ബേയേഴ്സ് പ്രക്രിയ, ബോക്സൈറ്റിന്റെ മുമ്പില് ബേബി ബോബി എന്ന് പറഞ്ഞ സംഭവം വന്നു. ഇനി ആരാണ് ഈ ക്ലോഡി എന്നുള്ളത് നോക്കാട്ടോ. ക്ലോഡി എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം ക്ലോറിൻ എന്ന് പറയുന്ന ഒരു മുതല് നമുക്കറിയാം അല്ലെ. ഈ ക്ലോറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലോറിൻ വാതകത്തിന്റെ ഉൽപാദനത്തിനെ പറയുന്ന പേരാണെന്ത്, ഡീക്കൺസ് പ്രക്രിയ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ക്ലോ വന്നു, ഡി വന്നു. അപ്പൊ ക്ലോഡി, ഓഡികാർ ഓർമ്മ വരുന്നുണ്ടല്ലോ, ഓഡി ആണെങ്കിൽ അതിന് പകരം ക്ലോഡി എന്ന് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ക്ലോറിനും ഡീക്കൺസും വന്നു. ഇവിടെ നോ ഉണ്ടല്ലേ, ക്ലോഡിനോ എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ക്ലോഡിനോ എന്ന് പറയുമ്പോഴത്തെ എന്ന് എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത്, നൈട്രിക് ആസിഡിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. എന്തിനെയാണ്, നൈട്രിക് ആസിഡ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നൈട്രിക് ആസിഡ് നമ്മൾ തിരിച്ചെടുക്കുന്ന പ്രക്രിയനെ പറയുന്ന പേരാണെന്ത്, ഓസ്റ്റ് വാൾഡ് പ്രക്രിയ. അപ്പൊ ഇവിടെ എന്ത് വന്നു, എന് വന്നു, ഇവിടെ ഓ വന്നു. അപ്പൊ അത് ക്ലോഡിനോ വന്നില്ലേ. ഇനി ഹൈബ്രോ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹൈഡ്രജൻ ആണ്. ഹൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഹൈഡ്രജൻ ആണ്. ഹൈ ബ്രോ എന്നല്ല പറഞ്ഞത്, ആ ബ്രോ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ എന്താക്കി മാറ്റാം, ബോഷ് എന്നാക്കി ഇവിടെ മാറ്റാം. എന്താണ് പറയാ, ബോഷ് ആയതുകൊണ്ട് ഹൈ ബ്രോഷ് ആണ്. ബ്രോ കഴിഞ്ഞിട്ട് ഞാൻ HHHH ഹൈ ബ്രോഷ് എന്നുള്ള പേരിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഹൈഡ്രജൻ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതാണ്, ബോഷ് പ്രക്രിയ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കാം. ഇനി ഇയാളെ വണ്ടി നമ്പർ നോക്കിയാൽ AH എന്നാണ് ഞാൻ കൊടുത്തേക്കുന്നത് അല്ലെ. വണ്ടി നമ്പർ എന്താണ്, AH. അപ്പൊ A എന്ന് പറയുകയാണെങ്കിൽ അത് റെപ്രസെന്റ് ചെയ്യുന്നത് എന്തിനെയാണ്, അലുമിനിയം ആണ്. അലുമിനിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്, ഹാൾ ഹെറോൾഡ് പ്രക്രിയ. ഹാൾ ഹെറോൾഡ് പ്രക്രിയ. അപ്പൊ അലുമിനിയത്തിന്റെ എ വന്നു, ഹാൾ എന്ന് പറയുമ്പോൾ നാച്ചുറൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അലുമിനിയം ഹെറോൾഡ് അത് ലിങ്ക് ചെയ്യാൻ വരും. ഇത് 55 എന്നാണ് ഇവിടെ എഴുതിച്ചേക്കുന്നത്. നിങ്ങളിതിനെ 55 തന്നെ എഴുതിയതിനു ശേഷം ഒന്ന് മോഡിഫൈ ചെയ്യാം, SS പോലെ എഴുതിയിരിക്കുക. അപ്പൊ ഈ എസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉദ്ദേശിക്കുന്നത് എന്താണ്, സൾഫ്യൂരിക് ആസിഡിനെയാണ്. സൾഫ്യൂരിക് ആസിഡ് ആണ്. സൾഫ്യൂരിക് ആസിഡ് നമ്മൾ വേർതിരിക്കുന്ന മെത്തേഡ് എന്താണ്,
സമ്പർക്ക പ്രക്രിയ വഴിയാണ് സൾഫ്യൂരിക് ആസിഡ് നമ്മൾ വേർതിരിച്ചെടുക്കുക. അപ്പൊ എസ് എസ് എന്ന് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ടോ മൂന്നോ വട്ടം വായിച്ചു കഴിഞ്ഞാൽ എസ് എസ് ല് അല്ലെങ്കിൽ 55 എസ് എസ് ആക്കി മാറ്റിയ ഇതെന്ന് പറഞ്ഞ സൾഫ്യൂരിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് റിലേറ്റ് ചെയ്ത് വരുന്നത് എവിടെയാണ്, സമ്പർക്ക പ്രക്രിയ വഴിയാണ് സൾഫ്യൂരിക് ആസിഡ് വേർതിരിച്ച് എടുക്കുന്നത്. ഓക്കെ, ഇനി വരുന്നതാണ് കുലീന ലോഹങ്ങൾ. കുലീന ലോഹങ്ങൾ, കുലീനം എന്ന് പറഞ്ഞ കുലീന ലോഹത്തിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്നത് ഏതാണ്, സ്വർണം ആണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ സ്വർണം എന്ന് പറയുമ്പോൾ സ്വർണപ്പണിക്കാർ, സ്വർണപ്പണിക്കാർ ഉപയോഗിക്കുന്ന അവരുടെ കയ്യിൽ മെയിൻ ആയിട്ടും കാണപ്പെടുന്ന സംഭവമാണ് എന്ത്, സയനൈഡ് എന്ന് പറയുന്ന സംഗതി. സയനൈഡ്, ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. അപ്പൊ ഇനി ഇതിലൊന്നും വരാത്തൊരു വാക്കാണ് അത് ആരാണ്, ഗിൽ, ഗിൽ സോറി ഗില്ലല്ല, ഗിർ ഡെല്ലർ. ഈ പറയുന്ന ഗ്രൂപ്പിലൊന്നും വരാത്തൊരാളാണ് ഗിർഡലർ. ഗിർഡലർ എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്, ഘനജലമാണെന്നുള്ളത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് അതിൽ നിന്നും അടിയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഫിഗർ ജസ്റ്റ് ഒന്ന് ഓർക്കുക, ഏറെ ഓർത്തതിനു ശേഷം ഈ കോഡ് രണ്ടു വട്ടം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കുവാനായിട്ട് ഇത് സാധിക്കും. ഞാൻ യൂട്യൂബില് ഈ സമ്പർക്ക ഈ നിർമ്മാണ പ്രക്രിയ പഠിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു. അവര് പറഞ്ഞ രീതിയല്ലാതെ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം, ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് അടിക്കുക. ഡിസ്ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന്. അപ്പൊ ഞാനത് ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് വേറൊരു മോഡലായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം. ഓക്കെ, താങ്ക് യു.